ജാപ്പനീസ് ആനിമേ സീരീസിന്റെ ചലച്ചിത്രാവിഷ്കാരം. അതാണ് 2014-ലും 2015-ലുമായി പുറത്തിറങ്ങിയ പാരസൈറ്റ് ബയോളജി. പെട്ടെന്നൊരു ദിവസം ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി പാരസൈറ്റുകൾ പ്രത്യക്ഷപ്പെടുന്നു. എന്താണവ? ഏതായാലും മനുഷ്യ സൃഷ്ടിയാണോ അതോ അന്യഗ്രഹ ജീവികളോ? ആർക്കും അറിയില്ല. ഈ പാരസൈറ്റുകൾ മനുഷ്യന്റെ തലയിലേക്ക് കടന്ന് അവരുടെ തലച്ചോർ ഭക്ഷിച്ച് ആ മനുഷ്യനായി നമുക്കിടയിൽ ജീവിക്കുന്നു. ജീവിക്കാൻ വേണ്ടി മനുഷ്യരെ കൊന്നു തിന്നുകൊണ്ടേ ഇരിക്കുന്നു. സയൻസ് ഫിക്ഷൻ ഹൊറർ ജോണറിൽ പെടുന്ന ഈ ചിത്രത്തെ പറ്റി കൂടുതൽ അറിയാം. സോ ഹിയർ വി ഗോ. ചിത്രത്തിന്റെ തുടക്കത്തിൽ സമുദ്രത്തിലൂടെ വിചിത്രമായ കുറച്ച് ജീവികൾ കര ലക്ഷ്യമാക്കി നീങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. ഒറ്റനോട്ടത്തിൽ ഒരു പഴുതാരയെ പോലെ തോന്നിപ്പിക്കുന്ന വിചിത്ര ജീവികൾ. അവയാണ് കഥയിലെ വില്ലൻ പാരസൈറ്റ്സ്. തുടക്കത്തിൽ തന്നെ അതിലൊരു ജീവി ഉറങ്ങിക്കിടക്കുന്ന ഒരാളുടെ ചെവിക്കുള്ളിലേക്ക് കയറുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ ജീവി ചെവിയിൽ കയറുന്നതോടെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന് അയാൾ ആകെ വെപ്രാളപ്പെടുകയും ശേഷം പതിയെ ഉറക്കത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഈ കഥയിലെ ഹീറോ ആയ ഷിനിച്ചി എന്ന ഹൈസ്കൂൾ പയ്യനെയാണ്. ചെക്കൻ ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് നീണ്ടു നേർന്ന് കിടക്കുമ്പോഴാണ് അവന്റെ ചെവിയിൽ കയറാനായി ഈ ജീവി ഇഴഞ്ഞു വരുന്നത്. ഹെഡ്സെറ്റ് വെച്ച് കിടന്നത് രക്ഷയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അതിന് ചെവിയിൽ കയറാൻ പറ്റിയില്ല. എന്നാ പിന്നെ അവന്റെ മൂക്കിലൂടെ കയറാമെന്ന് കരുതി ഈ ജീവി മൂക്കിലേക്ക് കയറാൻ തുടങ്ങുന്നതും മൂക്കിലെന്തോ ഈർഷ്യക്കേട് തോന്നിച്ച് അവൻ പെട്ടെന്ന് ഉണർന്ന് കൈവച്ച് അതിനെ പിടിച്ച് ഭിത്തിയിലേക്ക് ഒരു ഏറ് വെച്ച് കൊടുക്കും. തറയിൽ വീണ ആ പാരസൈറ്റ് അതിവേഗം ഷിനിച്ചിയുടെ വലത് കൈപ്പത്തിയിലൂടെ ഉള്ളിലേക്ക് കയറും. അത് കൈയുടെ മുകളിലേക്ക് കയറാതിരിക്കാൻ അവനും ഉടൻ തന്നെ അടുത്ത് കിടന്നൊരു കേബിൾ എടുത്ത് കയ്യിൽ ചുറ്റി ബെഡിൽ ചാടിത്തുള്ളി നിൽക്കുമ്പോഴാണ് അവന്റെ അമ്മ റൂമിലേക്ക് കയറി വരുന്നത്. അമ്മ, എന്റെ കൈക്കുള്ളിലേക്ക് ഒരു പാമ്പ് കയറിപ്പോയി, ഇതേ നോക്ക് നോക്ക് എന്ന് വെപ്രാളത്തിൽ കൈ അവൻ അമ്മയെ കാണിക്കും. അവന്റെ അമ്മ ഉടനെ തന്നെ കൈ നോക്കും. പക്ഷേ അപ്പോൾ അവന്റെ കയ്യിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും കാണില്ല. പിറ്റേ ദിവസം രാവിലെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന അവന്റെ വലത് കൈയിൽ എന്തോ ഒരു മാറ്റം പോലെ അവന് തോന്നിക്കും. അതേസമയം മറ്റൊരിടത്ത് പാരസൈറ്റ് ആദ്യം ചെവിയിൽ കയറിയ ആളുടെ കണ്ണൊക്കെ കോങ്കണ്ണ് പോലെ ആയി, ശേഷം അയാളുടെ കണ്ണ് സാധാരണ പോലെ ആയി, ഭാര്യയുടെ മുൻപിൽ വന്ന് നിൽക്കുന്ന അയാളുടെ തല ആ ജീവിയുടെ ഭയാനകമായ രൂപത്തിലോട്ട് മാറി അത് ആ സ്ത്രീയുടെ തല വീഴുന്നു. അതേ സമയത്ത് ഷിനിച്ചി രാവിലെ സ്കൂളിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. സ്കൂളിൽ അവന്റെ ഗേൾഫ്രണ്ട് ആയ സറ്റോമി അവനെ പുറകിൽ നിന്ന് വന്ന് വിളിച്ച് പേടിപ്പിക്കുന്നു. എന്നാൽ അവൻ അവളോട് പതിവിന് വിപരീതമായ രീതിയിൽ വിചിത്രമായി പെരുമാറുന്നതിൽ അവനോട് ദേഷ്യപ്പെട്ട് അവൾ അവിടുന്ന് പോകുന്നു. ശേഷം ക്ലാസ് റൂമിൽ ഇരിക്കുകയാണ് ഷിനിച്ചി. അവന്റെ എറേസർ തറയിൽ വീഴുന്നത് എടുക്കാൻ അവൻ ശ്രമിക്കുമ്പോൾ അവന്റെ വലത് കൈ ഒരു റബ്ബർ ബാൻഡ് പോലെ വലിഞ്ഞു പോയി ആ എറേസർ എടുക്കുന്നു. മറ്റു പിള്ളേർ ബാസ്കറ്റ് ബോൾ കളിക്കുന്നിടത്ത് നിൽക്കുന്ന ഷിനിച്ചി വളരെ ദൂരെ നിന്നുകൊണ്ട് തന്നെ കൃത്യമായി ബാസ്കറ്റ് ബോൾ എറിയുന്നു. ഷടാ, എന്റെ കൈ ഇതെന്താ സംഭവിച്ചത് എന്ന് വിചാരിച്ച് വീട്ടിൽ വന്ന് കൈ തനിയെ അനങ്ങുന്നത് എന്താണ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തിരിക്കുന്ന ഷിനിച്ചിക്ക് അവന്റെ വലത് കൈപ്പത്തിയിൽ ഒരു കണ്ണ് വന്നിട്ട് അവനെ നോക്കിയതുപോലെ തോന്നും. ഉടനെ തന്നെ അടുത്തിരുന്ന ബ്ലേഡ് എടുത്ത് അവൻ കൈ കീറി നോക്കാൻ പോകുന്നതും പെട്ടെന്ന് ആ കൈപ്പത്തി ഭയാനകമായി വലുതായി വിചിത്ര രൂപത്തിൽ പാരസൈറ്റ് ആയി മാറി അത് അവനോട് സംസാരിക്കാൻ ശ്രമിക്കും. ഞാൻ തോറ്റുപോയി, എനിക്ക് കഴിക്കാൻ പറ്റിയില്ല എന്നാ പാരസൈറ്റ് പുലുമ്പും. ഇതെന്ത് തേങ്ങിയ ദൈവമേ, ആരാ നീ? എന്റെ കൈ എന്ന് ഷിനിച്ചിയും നോക്കുന്നു. കൈ ഞാൻ തിന്നടാ, എന്നെ മനുഷ്യരോട് സംസാരിക്കാൻ പഠിപ്പിക്ക് ഷിനിച്ചി എന്ന് പാരസൈറ്റ് ഷിനിച്ചിയോട് പറയും. എന്റെ കൈ നീ തിന്നെന്നോ? ആകെ കിളിപ്പോയ അവസ്ഥയിൽ ഇരിക്കുവാണ് നമ്മുടെ ഷിനിച്ചി. ആ സമയം കൊണ്ട് ആ ജീവി ഷിനിച്ചിയുടെ ബുക്സും കമ്പ്യൂട്ടറും എല്ലാം എടുത്തു വെച്ച് മനുഷ്യന്റെ ഭാഷയും ജീവിത രീതികളും അങ്ങനെയെല്ലാം മനസ്സിലാക്കുന്നു. എന്നെ വേണമെങ്കിൽ നീ മിഗിയെന്ന് വിളിച്ചോ, ഞാൻ നിന്റെ തലയെ കയറാൻ ശ്രമിച്ചതാ, തോറ്റുപോയി. അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് അപമാനമാകുന്നു. എന്റെ ലക്ഷ്യങ്ങളൊന്നും ഇനി നടക്കില്ല എന്ന് ആ ജീവി ഷിനിച്ചിയോട് പറയും. ചെകുത്താനെ, നീ എന്റെ തലയെ കയറാൻ നോക്കിയെന്നോ? നിനക്ക് ഹോസ്പിറ്റലിൽ എന്താണെന്ന് അറിയാമോ ജന്തു? എന്റെ കൈമുറിച്ച് മാറിയിട്ടാണെങ്കിൽ ശരി, നിന്നെ ഞാൻ ഇല്ലാതാക്കും, നോക്കിക്കോ എന്ന് ഷിനിച്ചിയും ആ പാരസൈറ്റിനോട് പറയുന്നു. എന്നാൽ പാരസൈറ്റ് മനുഷ്യ ശരീരത്തിൽ എവിടെ കയറുന്നുവോ അത് ആ കോശം ഭക്ഷിക്കുകയും പിന്നീട് ആ കോശമായി മാറുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുന്ന ഷിനിച്ചി മിഗിയുടെ കാര്യത്തിൽ ഇനി എന്ത് വേണമെന്ന് വ്യക്തതയില്ലാതിരിക്കുന്നു. അതേസമയം പാരസൈറ്റ് തലയിൽ കയറിയ ആൾ അയാളുടെ ഭാര്യയുടെ ശരീരം ഭക്ഷിച്ച് വികൃതമാക്കിയിരുന്നു. മറുവശത്ത് ഷിനിച്ചിയോടൊപ്പം സ്കൂളിൽ പോകുന്ന മിഗി അവിടെ കുട്ടികളുടെ ഓരോ പരിശീലനങ്ങളും കണ്ടുപഠിച്ചെടുക്കുന്നു. ശേഷം വീട്ടിലെത്തുന്ന ഷിനിച്ചിക്കും മിഗിക്കും ഇടയിൽ ഒരു സൗഹൃദം ഉടലെടുക്കുന്നു. എന്നാൽ നഗരത്തിൽ പാരസൈറ്റായി മാറുന്ന മനുഷ്യരുടെ എണ്ണം വർദ്ധിക്കുകയും അത് മറ്റ് സാധാരണ മനുഷ്യന്മാരെ ആക്രമിച്ച് ഭക്ഷിക്കുകയും ചെയ്യുന്നു. ഒരു പാരസൈറ്റിന് മറ്റൊരു പാരസൈറ്റിന്റെ സ്പന്ദനം തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ മിഗി അവിടെ അടുത്ത് മറ്റൊരു പാരസൈറ്റിന്റെ
സാമീപ്യം തിരിച്ചറിയുകയും ഷിനിച്ചിയെയും കൂട്ടി ആ പാരസൈറ്റിനെ കാണാൻ ഒരു ഹോട്ടലിലേക്ക് പോവുകയും ചെയ്യുന്നു. അവിടെ ഒരു പാരസൈറ്റ് മനുഷ്യമാംസം ഭക്ഷിക്കുകയായിരുന്നു. ഷിനിച്ചിയും ആ പാരസൈറ്റിനെ പോലെ മനുഷ്യമാംസം ഭക്ഷിക്കുന്ന ഒരു പാരസൈറ്റ് ആണെന്ന് കരുതി അവനും അയാൾ മനുഷ്യമാംസം വെച്ച് നീട്ടുന്നതും ഷിനിച്ചി ഓടി രക്ഷപ്പെടാൻ നോക്കും. അതോടെ ഷിനിച്ചിയിൽ പൂർണ്ണമായും പാരസൈറ്റ് ബാധിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കി അയാൾ ഷിനിച്ചിയെ കൊല്ലാൻ ശ്രമിക്കുന്നതും നമ്മുടെ മിഗി ഇടപെട്ട് അവൻ ആ പാരസൈറ്റിനെ കൊല്ലുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ഷിനിച്ചി കൊല്ലപ്പെട്ടാൽ അതോടെ ഷിനിച്ചിയുടെ കോശമായി മാറിയ മിഗിയും കൊല്ലപ്പെടുമെന്ന് മിഗിക്ക് അറിയാവുന്നത് കൊണ്ടാണ്. പിന്നീട് ടിവിയിൽ നഗരത്തിൽ പല ഭാഗത്തായി ആളുകൾ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നതായി വാർത്ത കാണുന്ന ഷിനിച്ചി മിഗിയോട് അവന്റെ വർഗത്തിൽപ്പെട്ട പാരസൈറ്റുകൾ മനുഷ്യനെ കൊന്നു തിന്നുന്നത് തടയാൻ സാധിക്കില്ലേ എന്ന് ചോദിക്കുന്നു. അത് കൊള്ളാമല്ലോ, നിങ്ങൾ മനുഷ്യർ സസ്യങ്ങളെയും മറ്റു പക്ഷിമൃഗാദികളെയും എല്ലാം ഭക്ഷിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ജീവിവർഗത്തെ ഭക്ഷിച്ചുകൂടാ എന്ന് മിഗിയും ഷിനിച്ചിയോട് തിരിച്ചു ചോദിച്ചുകൊണ്ട് അവന്റെ വാടപ്പിക്കുന്നു. പിറ്റേ ദിവസം സ്കൂൾ അസംബ്ലിയിൽ നിൽക്കുന്ന ഷിനിച്ചിയോട് അവിടെ അടുത്തേതോ ഒരു പാരസൈറ്റ് ഉള്ളതായി മിഗി രഹസ്യമായി പറയുന്നു. അത് മറ്റാരുമായിരുന്നില്ല, അവരുടെ പുതിയ ടീച്ചറായി വന്ന ടാമിയായിരുന്നു. ഷിനിച്ചിയെ അവര് തിരിച്ചറിഞ്ഞിരുന്നു. നീ ഭയപ്പെടേണ്ട, എനിക്ക് നിന്നെ ആക്രമിക്കാൻ ഉദ്ദേശമില്ല. അഥവാ ഞാൻ അങ്ങനെ ചിന്തിച്ചാൽ തന്നെ അത് നിന്റെ കയ്യിലുള്ളവൻ അറിയും. നിന്നോട് എനിക്ക് സംസാരിക്കാനുണ്ട്, ഞാൻ പറയുന്ന സ്ഥലത്ത് നീ വരണം എന്ന് ടാമിയ ഷിനിച്ചിയോട് പറയും. ശേഷം ടാമിയ പറഞ്ഞ സ്ഥലത്ത് വരുന്ന ഷിനിച്ചിക്ക് മറ്റു രണ്ട് പാരസൈറ്റുകളായ പോലീസ് ഓഫീസർ മിസ്റ്റർ എ എന്ന പാരസൈറ്റിനെയും വിദ്യാർത്ഥിയായ ഷീമാഡ എന്ന പാരസൈറ്റിനെയും ടാമിയ പരിചയപ്പെടുത്തുന്നു. സാധാരണ മനുഷ്യന്റെ ജീവിതം എപ്രകാരമാണെന്ന് പഠിക്കാനും അങ്ങനെ ജീവിക്കാനുമായി ടാമിയെയും മിസ്റ്റർ എയും വിവാഹം ചെയ്ത് ടാമിയുടെ ഉള്ളിൽ ഒരു സാധാരണ മനുഷ്യക്കുഞ്ഞു വളരുന്നതായി ഷിനിച്ചിയെ ടാമി അറിയിക്കും. അവർക്ക് പബ്ലിക്കായി മനുഷ്യന്മാരെ വേട്ടയാടി കൊന്നു തിന്നാൻ താല്പര്യമില്ല എന്നുള്ളതും ഷിനിച്ചിയെ അറിയിച്ചിട്ട് അവരുടെ ഗ്രൂപ്പിൽ ചേരാൻ അവന് താല്പര്യമുണ്ടോ എന്ന് തിരക്കുന്നു. ഞാൻ പൂർണ്ണമായി നിങ്ങളെ പോലെയല്ല എന്ന് മിഗി അതിനോട് അവരുമായി യോജിക്കുന്നില്ല. പിറ്റേ ദിവസം ഷിനിച്ചിയെയും മിഗിയെയും നോക്കി നിൽക്കുകയാണ് മിസ്റ്റർ എ. അയാൾ പോലീസിലായതുകൊണ്ട് തന്നെ മിഗി മുൻപ് ഹോട്ടലിൽ കൊന്ന ആ പാരസൈറ്റിന്റെ കൊലപാതകം ഇവർ നടത്തിയതാണെന്ന് അറിഞ്ഞിട്ടാണ് അയാളുടെ വരവ്. ഷിനിച്ചി മറ്റ് പാരസൈറ്റുകൾക്ക് ഒരു വെല്ലുവിളിയാണെന്ന് മിസ്റ്റർ എ മനസ്സിലാക്കുന്നു. ഷിനിച്ചിയെ ആക്രമിച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന അയാളെ മിഗി പ്രതിരോധിക്കുന്നു. ഒപ്പം തന്നെ ഷിനിച്ചിയും ധൈര്യം സംഭരിച്ച് ഒരു കമ്പി എടുത്ത് അയാളെ കുത്തി വീഴ്ത്തുന്നു. എന്നിട്ട് ഷിനിച്ചി അവിടുന്ന് മിഗിയുമായി ഓടിപ്പോകുന്നു. ചോര വാർന്ന് മരിക്കാറായി കിടക്കുന്ന ആ പാരസൈറ്റിന് മനസ്സിലാവും ഇനി ഈ ശരീരത്തിൽ താമസിച്ചാൽ അതും മരിച്ചു പോകുമെന്ന്. അതിനാൽ പുതിയൊരു ശരീരം കിട്ടി അതിൽ കയറി കൊള്ളണമെന്ന് കരുതി ആ ശരീരത്തിൽ മരണം കാത്ത് മിസ്റ്റർ എ കിടക്കുന്നു. മറ്റൊരു വശത്ത് ബെഡിൽ കയറി കിടക്കുന്ന ഷിനിച്ചിയോട് മിസ്റ്റർ എ നമ്മുടെ അടുത്തേക്ക് വരുന്നു, അവൻ അടുത്തെത്തി, വാ ഷിനിച്ചി നമുക്ക് നോക്കാം എന്ന് മിഗി ഷിനിച്ചിയെ വിളിച്ച് ഡോറിന് സമീപം വരുമ്പോഴാണ് ഷിനിച്ചിയുടെ അമ്മ ഡോർ തുറന്ന് അകത്തേക്ക് വരുന്നത്. സത്യത്തിൽ നടന്ന കാര്യം എന്താച്ചാൽ മിസ്റ്റർ എ അവശനിലയിൽ കിടക്കുമ്പോൾ ജോലി കഴിഞ്ഞ് അതുവഴി വന്ന ഷിനിച്ചിയുടെ അമ്മ അയാൾക്ക് സമീപം പോവുകയും ആ പാരസൈറ്റ് ഷിനിച്ചിയുടെ അമ്മയുടെ തലച്ചോറിൽ കയറുകയുമായിരുന്നു. ഷിനിച്ചി ഇത് നിന്റെ അമ്മയല്ല, മിസ്റ്റർ എ ആണ്, ആക്രമിച്ച് കൊല്ലടാ വേഗം എന്ന് മിഗി പറയുന്നുണ്ടെങ്കിലും ഷിനിച്ചിക്ക് അമ്മയെ പാരസൈറ്റ് കീഴ്പ്പെടുത്തിയെന്ന സത്യം ഉൾക്കൊള്ളാനാവില്ല. അപ്പോഴേക്ക് അവന്റെ അമ്മ പാരസൈറ്റിന്റെ രൂപത്തിലേക്ക് മാറി അവനെ ആക്രമിച്ച് ഹൃദയത്തിൽ പരിക്കേൽപ്പിച്ചിരുന്നു. ചോര വാർന്ന് മരിക്കാറായി കിടക്കുന്നു ഷിനിച്ചി. അവൻ മരണപ്പെടുകയാണെങ്കിൽ മിഗി മരിക്കും. എന്നാൽ പിറ്റേ ദിവസം സൂര്യ വെളിച്ചം മുഖത്തടിച്ചുടരുന്ന ഷിനിച്ചി കണ്ണാടിക്ക് മുൻപിൽ നോക്കുമ്പോൾ അവന്റെ മുറിവുകൾ ഉണങ്ങിയിരുന്നു. മിഗി അതിന്റെ കോശങ്ങൾ കൊണ്ട് ഷിനിച്ചിയുടെ മുറിവ് പറ്റിയ കോശങ്ങളിൽ ആവരണം ചെയ്താണ് ഷിനിച്ചിയെ രക്ഷിച്ചത്. ഇതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. അതായത് ഇപ്പോൾ മിഗി എന്ന പാരസൈറ്റ് ഷിനിച്ചിയിൽ പൂർണ്ണമായി വ്യാപിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ശേഷം ഷിനിച്ചി അവന്റെ അമ്മയെ തിരക്കി ഇറങ്ങുകയാണ്, അതായത് മിസ്റ്റർ എ എന്ന പാരസൈറ്റിനെ. അങ്ങനെ പുതിയതായി വന്ന ടാമിയ എന്ന ടീച്ചറോട് പോയി മിസ്റ്റർ എയെ അവൻ തിരക്കും. അവരാണല്ലോ മിസ്റ്റർ എയെ അവന് പരിചയപ്പെടുത്തിയത്. പക്ഷെ അവർ മിസ്റ്റർ എ എവിടെയുണ്ടെന്ന് അവരോട് പറയാൻ തയ്യാറാവില്ല. അതേസമയം മിഗിയുടെ കോശം ഷിനിച്ചിയുടെ ഹൃദയകോശവുമായി ചേർന്നതിന്റെ ഫലമായി അവൻ ഇപ്പോൾ മൊത്തത്തിൽ ഒരു ധൈര്യം വന്നിട്ടുണ്ട്. അങ്ങനെ വരുന്ന വഴിയിൽ പാർലമെന്റ് കാൻഡിഡേറ്റ് ആയി മത്സരിക്കുന്ന ടാകേഷി എന്ന ആളും പാരസൈറ്റ് ആണെന്നും മിഗിയുടെ സഹായത്തോടെ ഷിനിച്ചി തിരിച്ചറിയും. മനുഷ്യലോകം പാരസൈറ്റുകൾ അവരുടെ ലോകമാക്കി വ്യാപിപ്പിക്കുകയാണെന്ന സത്യം ഷിനിച്ചി മനസ്സിലാക്കുന്നു. പിന്നീട് മറ്റൊരു ദിവസം സറ്റോമിയോടൊപ്പം ഷോപ്പിങ്ങിന് പോകുന്ന ഷിനിച്ചി വഴിയിൽ വെച്ച് ഒരു നായ്ക്കുട്ടി ചത്തു കിടക്കുന്നത് കണ്ട് അതിനെ എടുത്ത് വേസ്റ്റ് ബിന്നിൽ ഇട്ടിട്ട് ഇത് വെറും എല്ലും മാംസവും മാത്രമാണ് എന്നൊരു ഫീലിംഗും ഇല്ലാതെ പറയുന്നത് കേട്ട സറ്റോമി, ഇല്ല ഇത് ഞാൻ അറിയുന്ന ഷിനിച്ചിയല്ല, എനിക്ക് ആള് മാറിപ്പോയി, സോറി എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്തുനിന്ന് വിഷമിച്ചു പോകും. ഷിനിച്ചി, നീ എന്താടാ ഞാൻ പറയുന്നത് പോലെ സംസാരിക്കുന്നത് എന്ന് അവിടെ നടന്നത് കണ്ട മിഗി അവനോട് ചോദിക്കും. അതെ, ഷിനിച്ചി മിഗിയുടെ ചിന്താരീതികളിലേക്ക് മാറാൻ തുടങ്ങിയിരിക്കുന്നു. പിന്നീട് ഷിനിച്ചിയുടെ സ്കൂളിൽ ട്രാൻസ്ഫർ ആയി ഷീമാഡ എന്ന സ്റ്റുഡന്റ് പാരസൈറ്റ് വരുന്നു. പൊതുവെ അവൻ എല്ലാവരോടും ഫ്രണ്ട്ലി ആയാണ് ഇടപെടുന്നത്. എന്നാൽ ഒരു പെൺകുട്ടി അബദ്ധത്തിൽ അവന്റെ ഒരു തലമുടി പിഴുതെടുക്കുന്നു. പാരസൈറ്റുകളുടെ തലമുടി പിഴുതെടുക്കുമ്പോൾ തനിയെ ചുരുളുമായിരുന്നു. ഷീമാഡ പാരസൈറ്റ് ആണെന്ന് തിരിച്ചറിഞ്ഞതോടെ അവൻ ആ പെൺകുട്ടിയെ രണ്ടായി അറുത്തു കൊല്ലുന്നു.
ഒപ്പം തന്നെ ക്ലാസ്സിലുണ്ടായിരുന്ന എല്ലാവരെയും കൊല്ലുന്നു. ആ കൂട്ടത്തിൽ ഷിനിച്ചിയുടെ ഗേൾ ഫ്രണ്ട് സറ്റോമിയും ഉണ്ടായിരുന്നു. എന്നാൽ അവൻ അവളെ ആക്രമിക്കുന്നതിന് മുൻപ് ഷിനിച്ചി വന്ന് രക്ഷിക്കുന്നു. ശേഷം സ്വന്തം രൂപത്തിലേക്ക് മാറാൻ സാധിക്കാതെ നിൽക്കുന്ന ഷീമാടയെ അവൻ ഇനി ജീവിച്ചിരുന്നാൽ സത്യങ്ങൾ വെളിപ്പെടുമെന്ന് കരുതുന്ന ടാമിയെ കൊല്ലാൻ ശ്രമിക്കും. ബിൽഡിങ്ങിന് താഴെ സറ്റോമിയുമായി നിൽക്കുന്ന ഷിനിച്ചി ബിൽഡിങ്ങിൽ പൊട്ടിത്തെറി നടന്നത് കണ്ട് ഷീമാട കൊല്ലപ്പെട്ടു എന്ന് കരുതുന്നു. എന്നാൽ ഷീമാട കൊല്ലപ്പെട്ടിരുന്നില്ല. അവിടേക്ക് വരുന്ന പോലീസുകാരെ അവൻ കൊന്നെടുക്കുന്നു. അപ്പോഴേക്കും സറ്റോമിയെ ആംബുലൻസിൽ കയറ്റി വിട്ടിട്ട് നിൽക്കുന്ന ഷിനിച്ചിയോട്, ഷിനിച്ചി, ഷീമാട കൊല്ലപ്പെട്ടിട്ടില്ല, എനിക്ക് അവന്റെ കൊലവറെ അറിയാൻ പറ്റുന്നുണ്ട് എന്ന് മിഗി പറയും. അങ്ങനെ ഷിനിച്ചി മറ്റൊരു ബിൽഡിങ്ങിൽ കയറി നിൽക്കുകയും മിഗി അസ്ത്രമായി രൂപം മാറി അവർ രണ്ടുപേരും സ്കൂൾ ബിൽഡിങ്ങിന് മുകളിൽ നിൽക്കുന്ന ഷീമാടയെ അമ്പ് ചെയ്ത് കൊലപ്പെടുത്തുന്നു. ശേഷം ഷിനിച്ചിയുടെ സമീപം ടാമിയ വരുന്നു. അവളെ കൊല്ലേണ്ടതായിരുന്നെന്ന് ഷിനിച്ചി പറയുന്നു. നീ എന്നെ കൊല്ലുകയാണെങ്കിൽ ഒപ്പം തന്നെ ഒരു മനുഷ്യ കുഞ്ഞും കൊല്ലപ്പെടും. ഒരു മനുഷ്യജീവനെ നിനക്ക് കൊല്ലണോ? ഞാൻ തൽക്കാലത്തേക്ക് ഈ നാട്ടിൽ നിന്ന് മാറുകയാണ്. മനുഷ്യർക്കിടയിൽ മാതൃത്വം എപ്രകാരമാണെന്ന് എനിക്ക് സ്വയം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാണ് മിസ്റ്റർ എ ഉള്ള അഡ്രസ് എന്ന് ടീച്ചറായി വന്ന പാരസൈറ്റ് സറ്റോമി ഷിനിച്ചിയോട് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നു. പിന്നീട് ഷിനിച്ചി മിസ്റ്റർ എയെ തിരിഞ്ഞു പോവുകയാണ്. മിസ്റ്റർ എ അവന്റെ അമ്മയുടെ ശരീരത്തിലായിരുന്നത് കൊണ്ട് ആ ശരീരം വെട്ടി വികൃതമാക്കരുതെന്ന് മിഗിയോട് പറഞ്ഞിട്ട് ഷിനിച്ചി അവരെ ഫോളോ ചെയ്ത് അവരുടെ സമീപം എത്തുമ്പോഴാണ് പണി വാളുന്നത്. അതായത് ഷിനിച്ചിക്ക് കോശം പകർന്നു നൽകിയതിനു ശേഷം മിഗി ഉറങ്ങിപ്പോകാറുണ്ടായിരുന്നു. ഇവിടെയും ഒരു വാളായി മാറി മിഗി ഉറങ്ങിപ്പോകുന്നു. അങ്ങനെ മിസ്റ്റർ എയുമായി ഷിനിച്ചി ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നു. എന്നാൽ മിസ്റ്റർ എ എന്ന പാരസൈറ്റ് തല കൊണ്ട് അവനെ ആക്രമിക്കുന്ന സമയത്ത് അതിനെ തടഞ്ഞുകൊണ്ട് അവന്റെ അമ്മ കൈവയ്ക്കുന്നു. അതേ സമയത്ത് ഷിനിച്ചി ആ തല വെട്ടി പാരസൈറ്റിനെ കൊല്ലുന്നു. ഒപ്പം തന്നെ അവന്റെ അമ്മയുടെ ബോഡിയും നിശ്ചലമാവുന്നു. മറ്റൊരു വശത്ത് ടാകേഷി എന്ന പാരസൈറ്റ് പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അവൻ മറ്റ് പാരസൈറ്റുകളുമായി ഒത്തുചേർന്ന് മനുഷ്യർക്കിടയിൽ ജീവിക്കാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. നമുക്കിപ്പോൾ എങ്ങനെ പെരുമാറണം, സംസാരിക്കണം എല്ലാം അറിയാമെന്ന് അവർ പരസ്പരം അഭിപ്രായം പങ്കുവെക്കുന്നു. അവിടെ നമുക്ക് ടാമി എന്ന പാരസൈറ്റിനെയും കാണാം. മാത്രമല്ല മനുഷ്യമാംസം ചെറു കഷ്ണങ്ങളായി കട്ട് ചെയ്ത് വെച്ച് ആസ്വദിച്ച് ഭക്ഷിക്കുന്ന ഗോട്ടോ എന്ന നിഗൂഢത നിറഞ്ഞ മുഖമുള്ള പുതിയൊരു പാരസൈറ്റിനെ നമ്മൾ അവിടെ കാണുന്നുണ്ട്. അതേ സമയത്ത് മറ്റൊരിടത്ത് ഹോസ്പിറ്റലിൽ മയക്കത്തിൽ കിടക്കുന്ന ഷിനിച്ചിയുടെ ഗേൾഫ്രണ്ട് ആയ സറ്റോമിയുടെ സമീപം നിൽക്കുകയാണ് ഷിനിച്ചി. മിഗി, ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായി. നഗരത്തിലുള്ള എല്ലാ പാരസൈറ്റുകളെയും ഞാൻ കൊന്നെടുക്കും എന്ന് ദൃഢനിശ്ചയത്തോടെ മിഗിയോട് പറഞ്ഞ് ഹോസ്പിറ്റൽ ജനലിന് സമീപം നിൽക്കുന്ന ഷിനിച്ചിയെ ദൂരെ നിന്ന് ആരോ നിരീക്ഷിച്ച് അവന്റെ ഫോട്ടോസ് എടുക്കുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് പാരസൈറ്റ് ആദ്യ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്.